காலம் காத்து வச்ச மயிரன விருக்க காலம் காத்து வச்ச மயிரன விருக்க ഇവനെ ഉണ്ടല്ലോ, എന്ത് പറഞ്ഞാൽ മതിയാവൂ എന്ന് എനിക്കറിയത്തില്ല. ഇലക്ഷന് മത്സരിക്കുന്ന സമയത്ത് പിണറായി സർക്കാരിനെതിരെ എന്തൊക്കെയോ പറയുന്നു. പറഞ്ഞാൽ ശരിയല്ല, അതല്ല, ഇതല്ല, മാടയിലെ കോടയിലെ എന്നൊക്കെ പറഞ്ഞു. ഇലക്ഷന് മത്സരിച്ച് ജയിച്ച് കഴിഞ്ഞ് സർക്കാർ വീണ്ടും തുടരുമ്പോൾ ഫിറോസ്ക പറയുകയാണ്, ഫിറോസ് കാ കിക്ക ഇണ്ണ ഇറ നാണം കെട്ടവൻ. അവൻ പറയുക, കണ്ടില്ലേ ഭരണത്തുടർച്ച എന്തുകൊണ്ടാണെന്നൊക്കെ അവൻ അറിയാം. ആഹാരമില്ലാത്തവൻ അന്നം കൊടുക്കുമ്പോൾ ഭയങ്കര ഡയലോഗൊക്കെയാണ് കേട്ടോ, ഡയലോഗ്സിന് പഞ്ഞൊന്നുമില്ല. അപ്പോൾ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇവൻ മത്സരിച്ചത്. എന്തിനാണ് പിന്നെ മത്സരിക്കുന്നത്? ഇത്ര കൃത്യമായ ഒരു ഭരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവൻ അന്നം കിട്ടുന്നുണ്ട്, വീട് കിട്ടുന്നുണ്ട് എന്നൊക്കെ അവൻ അറിയാം. പിന്നെ അവൻ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ മത്സരിക്കുന്നത്? കോൺഗ്രസ്സിൽ പോയി മത്സരിക്കേണ്ട ആവശ്യം എന്താണ്? അധികാരമോഹം അല്ലേ? അല്ല വേറെന്താ? ഇതെല്ലാം അറിഞ്ഞിട്ട് ഒരാളാണെങ്കിൽ ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സീറ്റ് കിട്ടുമോ, അവരോടൊപ്പം ചേർന്ന് വന്ന് കൂടുതൽ പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ പൂർണ്ണ പിന്തുണ കൊടുത്ത് മാക്സിമം വർക്ക് ചെയ്യും. അതല്ലേ ചെയ്യുന്നത്? അങ്ങനെയല്ലേ ചെയ്യുന്നത്? അല്ലാതെ പോയി ഈ എന്താ പറയണ്ടേ, ഇപ്പോൾ ഈ പറയുന്ന പിണറായി സർക്കാരിനെതിരെ എന്തിനായിരിക്കും മത്സരിച്ചത്? വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? ഞാൻ പറഞ്ഞ കാരണമല്ല ഈ അധികാരമോഹവും ഈ പറഞ്ഞാൽ എം എൽ എ ആയതിന് ശേഷം പിന്നെ കുറേ കാശടിച്ച് മാറ്റാം എന്നൊക്കെ ഉള്ള തെറ്റിദ്ധാരണയും ഒക്കെ കൊണ്ടാണോ? അതുകൊണ്ട് മാത്രമല്ല അവനിപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം ആണെന്ന് അറിയാതെയാണോ വന്നത്? എന്നിട്ട് ഇലക്ഷന് മുമ്പ് കുറേ കുറ്റം പറയുക, തോറ്റ് തുന്നം പാടിക്കഴിഞ്ഞ് ഭരണം തുടരുന്നു എന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പൊക്കി പറയുക. അന്തസ് ഇവനെ ഓന്തിൻ്റെ ഫോട്ടോ ഒക്കെ ഇപ്പോൾ പോസ്റ്റർ മൊത്തം ഫേസ്ബുക്കിലൊക്കെ ഓന്ത് ഓന്ത് ഫിറോസ് പുതിയ പേര് കിട്ടി. എന്താ അല്ലേ, എല്ലാ പ്രാവശ്യം ഇങ്ങനെ ഓരോന്ന് മാറ്റി പറയാൻ ഒരു മടിയില്ല. രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് പറയുന്നു, ഇലക്ഷൻ മത്സരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറ്റാണെന്ന് പറയുന്നു, പിണറായി ഭരണം ശരിയല്ലെന്ന് പറയുന്നു, എന്നിട്ട് തോറ്റു കഴിയുമ്പോൾ മാറ്റി പറയുന്നു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ വരെ നാണം കെട്ട് നാറിയിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഈ തെണ്ടിയെ ഇലക്ഷന് മത്സരിപ്പിച്ചപ്പോഴേ കോൺഗ്രസ്സിൽ മൊത്തത്തിൽ ഒരു എന്താ പറയണ്ടേ, പ്രവർത്തകർക്കൊരു എന്താ ലജ്ജ തോന്നിക്കാണും, മനസ്സിലായില്ലേ? അവർക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും ഇതുപോലൊരു തീരുമാനം എടുത്തപ്പോൾ തന്നെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞപോലെ. ഞാൻ പറഞ്ഞാൽ ഇവൻ്റെ ഫോട്ടോ ഇവനെപ്പറ്റി കുറേ പേർ പ്രചരിപ്പിച്ചാൽ മതി, ഫിറോസ് കുന്നുംപറമ്പിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ എം എൽ എക്ക് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യത്തില്ല. പരാജയത്തിൻ്റെ മെയിൻ കാരണങ്ങളൊന്നിതാണ്, ഇവനെ മത്സരിപ്പിച്ചത്. അല്ലെ, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയി, നാണക്കേടുമായി പോയി. എന്നിട്ട് അവസാനം എന്താ പറയുന്നത്, തിരിച്ചു പറയുക കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ ഇപ്പോൾ കടിച്ചു പറയും സീറ്റിന് വേണ്ടി പ്രായം ചെന്നവരെ കൂടെ കുന്തും തള്ളം വേളം ഉണ്ടാക്കിയതിനൊക്കെ. ശരിയാ ഒരു ചോദ്യ, എന്നാലും അങ്ങനെയൊക്കെ പറയാവോ? അപ്പോൾ ഇവനെന്താ ഉദ്ദേശിച്ചത്? ഇങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരു നാണോ ഉളുപ്പും ഇല്ലാത്തവനെ പിടിച്ചുകൊണ്ട് ഇവൻ എന്തോ ശരിക്കും? ഇവൻ തന്തേ മാറ്റി പറയൂ, കുറച്ച് കഴിയുമ്പോൾ ഇതെൻ്റെ അപ്പനല്ലെന്നൊക്കെ, ഇതെൻ്റെ അമ്മയല്ലെന്നൊക്കെ. കാരണം അങ്ങനെയൊക്കെ പറയാൻ പറ്റും, ഇവനെ കൊണ്ട് അതും പറ്റും, ഒരു സംശയം വേണ്ട. ഇവൻ്റെ മക്കൾക്കും പറ്റും. ഇങ്ങനെ പോയാൽ ഇതൊക്കെ കണ്ട് പഠിക്കുന്നതെങ്കിലേ, എന്തൊരു നാണക്കേടാടവേ, എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞിടത്തെങ്കിൽ നിൽക്കി, ഇല്ലേ വെറുതെ മിണ്ടാതിരിക്കുക, അതും ഇല്ല. സ്ത്രീവിരുദ്ധ പരാമർശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കംപ്ലയിൻസ് കേൾക്കുന്നുണ്ട് അതിനിടയിൽ. പടക്കം പൊട്ടിച്ചോ എന്നൊക്കെ ചോദിച്ചൊരു കമൻറ്റ് വന്നപ്പോഴത്തേക്കിന് ജസ്ലമാണ ശരിയൊക്കെ എടുത്ത് തൂക്കിയിട്ട് ഓടിച്ചിട്ടടിക്കുന്നുണ്ട്, ഓടിച്ചിട്ട്. അയ്യോ നാണം കെട്ട് നാറുക എന്നൊക്കെ പറഞ്ഞല്ലോ, ഇങ്ങനൊരു അതപ്പത്തനം അല്ലേ? ഭയങ്കര സഹതാപമാണ് അർഹിക്കുന്നത് നീ ശരിക്കും. ഈ ഒരു അവസരത്തിൽ നിന്നോട് സഹതിപ്പിക്കാനേ പറ്റത്തുള്ളൂ, ശരിക്കും പറഞ്ഞാൽ നീ ഈ ശവത്തെ കുത്തുന്നത് ശരിയല്ല. ജസ്ലൊക്കെ തൂത്തുവാരി അലക്കുവാണ്, തൂത്തുവാരി എന്നിട്ട് ഊമി ഇരിക്കുക, എല്ലാം കൊണ്ടും നല്ലൊരു ഊമ്പലായി പോയി. ഞാൻ ആലോചിക്കാൻ ഇവനിങ്ങനെ ഈ തീരുമാനത്തിലെത്തിയത്, കാരണം ഇലക്ഷനിൽ നിന്ന് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ചാരിറ്റി പ്രവർത്തനം തുടരാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ ഏകദേശം ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് ഇവൻ്റെ സ്വഭാവം എന്താണെന്ന്. പറയുന്ന വാക്കിന് വിലയില്ല, പിന്നെ കിട്ടിയ കാശ് എത്രമാത്രം ഒടിച്ചു മാറ്റി എന്നുള്ളത് വോട്ട് മറിക്കാൻ വേണ്ടി കാശ് മുടക്കിയപ്പോൾ തന്നെ കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇലക്ഷന് സീറ്റ് മേടിച്ചത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്, ഇത്രയേറെ പണം ഇവൻ എവിടെ ഉണ്ടാക്കി, ഇവൻ എന്ത് ജോലി ചെയ്തിട്ട് ഈ കാശൊക്കെ, ഇവൻ എന്ത് ബിസിനസ് ചെയ്തിട്ട്. അപ്പം തന്നെ അറിയാമല്ലോ ഇത്രയും കാശ് മുടക്കമുള്ള പരിപാടിയായത്. ഈ ഇലക്ഷനൊക്കെ വന്നിട്ട് ഇത്രയും വോട്ട് ബി ജെ പിക്കാരടക്കം വോട്ട് മറിക്കണമെന്നാണ്, വെറുതെ അവർ മറിച്ച് കൊടുക്കുന്നില്ല, കാശ് കൊടുത്ത് കൊണ്ട് കൊടുത്തത്. അല്ലാതെ അവർക്ക് ഒരു നിർബന്ധമില്ല ഗേറ്റ് ഏരിയയിൽ അവിടെ തോക്കണമെന്നും, അവിടെ ബി ജെ പിയുടെ വലിയ ആൻഡേറ്റ് എന്നുള്ള ഏരിയൊന്നും അല്ല. കോൺഗ്രസ്സുകാർ ഇവന് വേണ്ടി കാശ് മുടക്കിയിട്ടില്ല, അത് ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ പാർട്ടി ഫണ്ടിൽ നിന്നൊന്നും അല്ല ഇവൻ്റെ ഫുൾ പരിപാടി നടത്തിയിരുന്നത്. അല്ല, ഇനിയും വോട്ട് മറിച്ചെന്നുള്ളതിന് 100% ഉറപ്പ്, അല്ലാതെ ഈ പറഞ്ഞ പ്രദേശത്തൊന്നും ഇവൻ അധികം വോട്ട് കിട്ടണമെന്നല്ല. ഈ പറഞ്ഞ പോലെ ഈ വോട്ട് മറിക്കാനിരിക്കുന്ന പാർട്ടിക്കാരുടെ വോട്ടൊക്കെ കൂടെ എടുത്ത് കാശ് കൊടുത്തപ്പോൾ മേടിച്ച് ബി ജെ പിയുടെ വോട്ടുണ്ടായത് ഉറപ്പാണ്. പിന്നെ ഈ വർഗീയ പാർട്ടികളൊക്കെ കൂടെ കുറേ പേരെ കാശ് മുടക്കിയപ്പോൾ അത് കിട്ടുന്ന അങ്ങനത്തെ വോട്ടൊക്കെ കിട്ടത്തുള്ളൂ. വർഗീയതയും പറഞ്ഞ് നടക്കുന്നവന്മാർക്കല്ലേ ഈ ഏതാ നിലപാടില്ലാത്തത്, അവരുടെ വോട്ടൊക്കെ അങ്ങനെയൊക്കെ മറിഞ്ഞു തിരിഞ്ഞൊക്കെ പോകാനിരിക്കും. അതൊക്കെ കാശ് കൊടുത്ത് മേടിച്ച് നിന്ന് എന്തോടെ ചെയ്യണ്ടേ? അത് വേറെ ഏത് ക്യാൻസർ പേഷ്യൻറ്റിൻ്റെയോ കിഡ്നി ഇല്ലാതെ നരയിക്കുന്നതിൻ്റെയോ ഒക്കെ പോക്കറ്റ് കൈയിട്ട് വാരി കാശ് കൊണ്ട് വന്നേക്കോ, നാണം ഉടുപ്പില്ലാതെ അധികാരമോഹമായിട്ട്. എന്നിട്ടോ
പറഞ്ഞെല്ലാം വിട്ടു തരും. ഇവനിപ്പോൾ ഇലക്ഷൻ വന്ന് ഇതിന് വേണ്ടിയിട്ടല്ലേ?